Hola, botella tiene, no me cae de tener una botella, ¿no? Botella, no botella, tiene lo, no me botella te eche, che, botella es, no me queda de color hecho de acá, no me cae de white color, fabric color, ¿no? ¿No? ¿Yani de white fabric color, ¿no? ¿Yani de no me queda ni, fabric color, ¿yani canta? Pañía, chana, botella nada de no, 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 el brusco, chadi que van a ir brusco ni la, para que todo lo, ¿adónde? Nosotros pañía chana, ¿yena? Para, ¿adónde? ¿Yena? ¿Ve hecho de cómo va dando? ¿No? ¿No hay que ir? ¿No quieres ponerla montarte? ¿Verdad? White color ha hecho de y botella muy bien, nosotros queremos ponerla white color de ponerla en una montada hecho de acá. ¿No? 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 Fevicol edica, fevicol pasha en el trigonado. No, guinea, corte fevicol de natural churca. No, guinea, corte valle de churca. No, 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 no me quiero ni a nada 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 de pola cancha tissue paper nada de varias chetes de ana ya de printer de cano que andar de printer tapa a tissue paper quiere poy ya paper corte chete printer de cano que no la pena ya varias chetes de ana de pola y de ana ya otro que no de si que nada printer de cano bate no printer de cano ya no nada y no hay nada que ir a la cola. Si no hay nada que ir a la cola, si no hay nada que ir a la cola, si no hay nada que ir a la ya dandy de pola quiere el trono y para que se ponga en el la inenamorca y cupe dotti dotti churica ya la dinaita fevicola calaki echa de gan veche de nonki de ponía vechileno a fevicola calaki echa nonki de natalina te churica vechuchi no queda bola pasha y de nada de techo de la tissue paper de chulga maximum chulo villa de vaca tradica no anda que ahora vamos a hacer de este fabric calling en apply dorca
ഇതേപോലെ നമുക്ക് ഫെവിക്കോൾ നല്ല പതിയെ ചെയ്ത് ആദ്യം നമ്മുടെ ബലം കാണിച്ചാൽ നമ്മളിത് മൊത്തത്തിൽ കീറിപ്പോവും. വെപ്രാളം കാണിക്കുന്നതിന് കടിയല്ല, അത് നല്ല പതിയെ ചെയ്യുന്നതാണ്. സ്വാവകാശം നമുക്ക് ചെയ്തു കൊടുക്കാം, ഇല്ലെങ്കിൽ കീറിപ്പോയാലോ. നമ്മൾ കണ്ട് ചെയ്ത് ചെയ്ത് ഇത്ര എത്തിയിട്ടുണ്ട്. നമുക്കിനി ബാക്കിയും കൂടെ ഒട്ടിച്ചു കൊടുക്കണം. നമ്മൾ ടിഷ്യൂ പേപ്പർ ഇങ്ങനെ ഒട്ടിക്കുമ്പോൾ ടിഷ്യൂ പേപ്പർ ഉണ്ടെന്ന് പോലും അറിയാൻ പറ്റത്തില്ല, നമ്മൾ വരച്ചതുപോലെ തോന്നും. അതുകൊണ്ടാണ് നമ്മൾ ടിഷ്യൂ പേപ്പർ ഇങ്ങനെ ചെയ്യുന്നത്. ഇതാണ്ട് ഇങ്ങനെ നമുക്ക് വൃത്തിയായിട്ട് ഒടിച്ചു കൊടുക്കാം. പതുക്കൊക്കെ ചെയ്യണമില്ലെങ്കിൽ കീറാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ടിഷ്യൂ പേപ്പർ കീറിപ്പോവും. നമുക്ക് സൂക്ഷിച്ച് പതിയെ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ഇതേപോലെ മൊത്തത്തിൽ ചെയ്തെടുക്കാം. നമുക്ക് ഇതേപോലെ മൊത്തത്തിൽ രണ്ട് ഇതേപോലെ പതിയെ പതിയെ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ മൂലൊക്കെ ഇങ്ങനെ പശച്ച് ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ ഇവിടെ നമ്മൾ ടിഷ്യൂ പേപ്പർ ഒട്ടിച്ച പോലും അറിയാൻ പറ്റത്തില്ല. ഇതാണ്ട് നമ്മുടെ ഒട്ടിച്ചത് ഇത്ര ഉണങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ ഇത് ഒട്ടിച്ചാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല, അല്ല കണ്ടാൽ പറയത്തില്ല. ഇത് നമ്മൾ അല്ലാതെ എന്തുവാ നമ്മൾ പടം വരച്ച പോലെ തോന്നത്തോളൂ. ഞാൻ ഇനി ഇതേപോലെ ടിഷ്യൂ പേപ്പറിൽ തന്നെ ഹാപ്പി കണ്ടോ, ഹാപ്പി റിപ്പബ്ലിക് ഡേ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് ഞാൻ കീറി എന്നിട്ട് നമുക്ക് ഇപ്പോഴത്തെ ബാക്ക് സൈഡിൽ നമുക്ക് ഇതും കൂടെ ഒട്ടിച്ച് കൊടുക്കാം. ഫെവിക്കോളിൽ വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ ഇത് ഒട്ടിക്കുന്നത്. നമ്മൾ നേരത്തെ ഇത് ഒട്ടിച്ചതുപോലെ അല്ല തന്നെയാണ് നമ്മൾ ഇത് നമ്മൾ ഈ എഴുതിയത് ഒട്ടിച്ചു കൊടുക്കുന്നത്. നമുക്കിനി ഇത് ചുളിവൊന്നുമില്ലാതെ പതി ഒട്ടിച്ചു കൊടുക്കാം. നമുക്കിതാ ഇതേപോലെ ഇങ്ങനെ ടിഷ്യൂ പേപ്പർ കാണത്തില്ല, നമ്മളിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുമ്പം അതേപോലെ നമുക്ക് നല്ല വൃത്തിക്ക് പതിയ ചുളിവ് മാക്സിമം കുറച്ച് നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഫെവിക്കോളി മുക്കിയതാണ്ട് ഇതേപോലെ എല്ലാ ടിഷ്യൂവിൻ്റെ മണ്ട ഒന്ന് തൊട്ടെടുത്താൽ മതി. നമ്മളെ ടിഷ്യൂ സാധാ ടിഷ്യൂ അല്ലേ, അതുകൊണ്ട് ഇങ്ങനെ പതിഞ്ഞു പോവും. അതുകൊണ്ട് എളുപ്പമാണ് നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാൻ. ഇത് ഞാൻ എഴുതിയതാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രിൻ്റ് എടുക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇല്ലാണ്ടോ, സാധാ വെള്ള പേപ്പറിൻ്റെ അകത്ത് ഞാൻ ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചിട്ടാണ് നമ്മൾ പ്രിൻ്റ് എടുക്കേണ്ടത്, കണ്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ടിഷ്യൂ പേപ്പർ വെച്ച് പ്രിൻ്റ് എടുക്കാം. ഞാൻ എടുക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല. ടിഷ്യൂ പേപ്പർ മാത്രമായിട്ട് കയറ്റി വിട്ട് നമ്മുടെ ടിഷ്യൂ പേപ്പർ കീറിപ്പോ. അതുകൊണ്ടാണ് നമ്മൾ പേപ്പറും കൂടെ ഒട്ടിച്ചിട്ട് ടിഷ്യൂ പേപ്പർ പ്രിൻ്റ് എടുക്കുന്നത്. നമുക്കിനി ബാക്കി നമ്മുടെ ഇത് ഒട്ടിച്ചു കൊടുക്കാം. നമുക്കിതേപോലെ മൊത്തത്തിൽ ഒട്ടിച്ചെടുക്കാം. നമ്മുടെ കുപ്പിയാണ് എങ്ങനെ നല്ല ഭംഗിയല്ലേ, നമ്മൾ ചെയ്തൊന്നും പറയത്തില്ല. പിന്നെ നമ്മൾ ചെയ്തപ്പം അല്ല ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പച്ച കാണത്തില്ല, നമ്മുടെ കുപ്പിയുടെ ആ ഭാഗം കാണുകയാണെങ്കിൽ വെള്ളം വെച്ച് വെള്ള കളർ വെച്ച് നമ്മുടെ ഫാബ്രിക് കളർ വെച്ച് ഇതേപോലെ പഞ്ഞി മുക്കി നമുക്ക് ഇതേപോലെ ടച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ആ കുപ്പി കാണുന്നങ്ങ് മറിയും. ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് കുപ്പി കാണുവാണെങ്കിൽ മാത്രം ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. കണ്ട നമ്മുടെ കുപ്പിയുടെ പണി മൊത്തത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ മണ്ടേ കുറച്ച് പണിയുണ്ട്, അതും കൂടി ഉള്ളു, വേറെ എല്ലാം നമ്മുടെ കഴിഞ്ഞ് താണ്ടേ.
നമുക്ക് ഇനി ദണ്ട ഇതിൻ്റെ മണ്ടയിലോട്ട് നമുക്ക് ത്രെഡ് ചുറ്റണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്തോ ഉളനൂലാണ് എടുത്തിരിക്കുന്നുണ്ടോ, വെള്ള ഉളനൂലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ചരടോ നിങ്ങളുടെ കയ്യിലുള്ള എന്താണെങ്കിലും എടുക്കാം. എന്നിട്ട് ഞാൻ കുറച്ച് പശ എടുക്കണം, എന്നിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. നമുക്കിനി ഈ ഉളനൂല് ഇതിനകത്തോട്ട് ചുറ്റി കൊടുക്കാം. ഉളനൂലിൽ തന്നെ ചുരണമെന്നില്ല, ചണമൊക്കെ ചുറ്റുന്നതായിരിക്കും ഏറ്റവും ഭംഗി. അല്ല, നിങ്ങളുടെ അതിൽ ഇഷ്ടമുള്ള എന്താണെങ്കിലും ചുറ്റാം, നിങ്ങളുടെ ഓരോരുത്തരുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച്. നമുക്ക് ഇതേപോലെ ഉളനൂല് ഇത് ഈ കുപ്പിയുടെ മണ്ട മൊത്തത്തിൽ ചുറ്റി കൊടുക്കാം. നമുക്ക് ഇതേപോലെ മൊത്തത്തിൽ ചുറ്റി കൊടുക്കാം. ഇങ്ങനെ കുപ്പിയുടെ ഇതിങ്ങനെ കുപ്പി കാണാത്ത വിധത്തിൽ നമുക്ക് ഉളനൂലിൽ ചുറ്റി കൊടുക്കാം. നിങ്ങളുടെ കയ്യിലുള്ള ഏത് നൂലായാലും കുഴപ്പമില്ല. ഞാൻ ഇതേപോലെ കണ്ടോ, ഞാൻ ഇതേപോലെ നൂല് ചുറ്റി എടുത്തിട്ടുണ്ട് കണ്ടോ, നൂലില് ചുറ്റി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്ത് മുട്ടൻ വാർണിഷാണ് ഞാൻ പഠിച്ചു കൊടുക്കുന്നത്. അടിച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അടിച്ചെടുക്കുന്ന ഒരു ഗ്രേസിങ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മുട്ടൻ വാർണിഷ് അടിച്ചെടുക്കുന്നത്. നമുക്ക് ഇതേപോലെ ഈ കുപ്പി നിറയെ വുഡൻ വാർണിഷ് അടിച്ചെടുക്കാം. ഏത് വാർണിഷ് വേണമെങ്കിലും നിങ്ങൾക്ക് അടിച്ചെടുക്കാം. എൻ്റെ വുഡൻ വാർണിഷാണ് ഉള്ളത്, അതുകൊണ്ടാണ് വുഡൻ വാർണിഷ് അടിച്ചുകൊടുത്തത്. ക്ലിയർ വാർണിഷ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാർണിഷ് അടിച്ചു കൊടുക്കാം. ഈ വാർണിഷ് അടിക്കുന്നത് പൊടിയല്ലെല്ലാം പറ്റിയ ഒന്ന് കഴുകിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇതേപോലെ മൊത്തത്തിൽ വാർണിഷ് അടിച്ചു വെക്കുകയാണ്. ഇതാണ്ട് ഞാൻ ഇതേപോലെ തന്നെ മൊത്തത്തിൽ വാർണിഷ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. വാർണിഷ് അടിച്ചപ്പോൾ ഒരു മഞ്ഞ കളർ ഒക്കെ കിട്ടി. ഇതിപ്പോൾ ഉണങ്ങിയിട്ടില്ല, ഉണങ്ങുമ്പോൾ കുറച്ചുകൂടെ നല്ല ഗ്ലേസിങ് ഒക്കെ കിട്ടും. കണ്ടോ നല്ല ഭംഗിയുണ്ട്. ഇപ്പം തന്നെ എന്നെ കാണാം, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. വല്ല സംശയങ്ങളോ നിർദ്ദേശങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണം. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽപ്പെട്ടാകുമ്പോൾ തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ കണ്ടി നല്ലൊരു വീഡിയോ പഠിച്ച് ഞാൻ അടുത്ത പ്രാവശ്യം വരുന്നതായിരിക്കും. ടാറ്റ, ബൈ ബൈ, സീ യു.